വെൽക്കം ആൾ ടു സ്വാമി സൂര്യ ചാനൽ. സ്വാമി സൂര്യ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദിസ് വീഡിയോ വിൽ ബി ബൈലിംഗ്വൽ, മലയാളം ആൻഡ് ഇംഗ്ലീഷ്. ഈ വീഡിയോ 2 ഭാഷയിലായിരിക്കും, മലയാളത്തിലും ഇംഗ്ലീഷിലും. ടുഡേ ഐ ആം ഗോയിങ് ടു ടോക്ക് അബൌട്ട് അവോയ്ഡൻസ് ഓഫ് ബാഡ് ഡ്രീംസ് ആൻഡ് എ സൗണ്ട് സ്ലീപ്പ്. ഇന്നത്തെ വീഡിയോ നമുക്ക് വരുന്ന ദുസ്വപ്നങ്ങൾ ഇല്ലാതാക്കുവാനും ഒരു സുഷുപ്തി ലഭിക്കുവാനും വേണ്ടിയാണ്. അതിന് ആഞ്ജനേയ സ്വാമിയുടെ മന്ത്രം പറയണം. ഫോർ ദിസ് പർപ്പസ് വി ഹാവ് ടു റിസൈറ്റ് ദ ഹോളി മന്ത്ര ഓഫ് ആഞ്ജനേയ സ്വാമി. Many people are getting bad dreams. That bad dreams doesn't allow them to have a sound sleep. Not getting sound sleep will definitely affect their feelings, affect their health and affect everything in their life. ഉറക്കം നഷ്ടപ്പെട്ടാൽ അവർക്ക് ആരോഗ്യം നഷ്ടപ്പെടും, മനസ്സമാധാനം നഷ്ടപ്പെടും, സന്തോഷം ഒന്നും ഉണ്ടാവില്ല, സമാധാനം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ചീത്ത സ്വപ്നങ്ങൾ വരാതിരിക്കാനും സുഖമായ നിദ്ര കൈവരുവാനും വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയാണ് ഇന്ന് പറയാൻ പോകുന്നത്, അതായത് ആഞ്ജനേയ സ്വാമിയുടെ മന്ത്രം. ആ മന്ത്രം ഇപ്പോൾ പറയാം. നൗ ഐ വിൽ റിസൈറ്റ് ദി മന്ത്ര ഓഫ് ആഞ്ജനേയ സ്വാമി ഹൂ ഡിസ്ട്രോയ്സ് അവർ ബാഡ് ഡ്രീം. മന്ത്രം ഇങ്ങനെയാണ്. ഈ രീതിയിൽ തന്നെ പറയണം, ശ്രദ്ധയോടെ, ഭക്തിയോടെ, സ്പീഡിലല്ലാതെ സ്ലോവിൽ, സാവകാശമായിട്ട് പറയണം. ദിസ് മന്ത്ര ഷുഡ് ബി റിസൈറ്റഡ് വിത്ത് ഗ്രേറ്റ് കെയർ, ഗ്രേറ്റ് ഡിവോഷൻ, സ്ലോലി ആൻഡ് ഡെഡിക്കേറ്റിംഗ് അവർസെൽസ് ടു ആഞ്ജനേയ സ്വാമി. അഞ്ജനാഗർഭസംഭൂതം കുമാരം ബ്രഹ്മചാരിണം മമ ദുസ്വപ്നനാശനായ ഹനുമന്തം ഉപാസ്മഹേ. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ. ഹം ഹനുമതേ നമഃ. ഇത് ബ്രഹ്മമുഹൂർത്തത്തിലോ അല്ലെങ്കിൽ രാവിലെ വിളക്ക് കത്തിക്കുമ്പോഴോ പറയണം. പിന്നെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്തും പറയണം. ഒരു 6-7 തവണയെങ്കിലും ഈ മന്ത്രം ഇതേ രീതിയിൽ നിർത്തി അതിൽ ലയിച്ച് പറയണം. ദിസ് മന്ത്ര ക്യാൻ ബി ചാൻറ്റഡ് ഇൻ ദ ഏർലി മോർണിംഗ് ആൻഡ് ഓൾസോ അറ്റ് ദ ടൈം ഓഫ് ഗോയിങ് ടു ദ ബെഡ്. You have to do this mantra with great care and devotion. ഈ മന്ത്രം പറയുമ്പോൾ ആഞ്ജനേയ സ്വാമിയുടെ വീരസാഹസ കൃത്യങ്ങൾ മനസ്സിൽ കൊണ്ടുവന്നിട്ട് വേണം പറയാൻ. അദ്ദേഹം സമുദ്രം ചാടിക്കടന്നതും, ലങ്കയിൽ പോയി സീതാദേവിയെ കണ്ടതും, രാവണാദികളുമായി യുദ്ധം ചെയ്ത് ലങ്ക പട്ടണത്തെ മുഴുവൻ തീയിൽ ചുട്ടരിച്ചതും എല്ലാം തന്നെ മനസ്സിൽ കൊണ്ടുവരണം. പിന്നെ ലക്ഷ്മണനെ രക്ഷിക്കുവാൻ മൃതസഞ്ജീവനെ, ആ മലയെ തന്നെ കൊണ്ടുവന്നു മൃതസഞ്ജീവനെ അദ്ദേഹത്തിന്. അങ്ങനെ ലക്ഷ്മണനെ, യുദ്ധത്തിൽ മരിച്ച ലക്ഷ്മണനെ ജീവിപ്പിച്ചതും ആഞ്ജനേയ സ്വാമിയാണ്. അദ്ദേഹത്തെ ലക്ഷ്മണ പ്രാണദാത എന്നാണ് പറയുന്നത്. സോ വെൻ യു ആർ ചാണ്ടിങ് ദിസ് മന്ത്ര, യു ഷുഡ് റിമെമ്പർ all the heroic deeds done by Anjaneya Swami. Then only you will get the full results. He is a very powerful God. You have to remember that he jumped over the sea, met Sita Mata in the Ashokavana and engaged in a war with Ravana and his companions and completely destroyed the Lanka city itself. So that was his heroic deed he has done. He is a very great Ramabhakta. അദ്ദേഹം രാമഭക്തനാണ്. ആ ഭക്തി എന്ന് നമുക്ക് പറഞ്ഞു തരുന്നത് ആഞ്ജനേയ സ്വാമിയാണ്. അപ്പോൾ ഈ മന്ത്രം പറഞ്ഞാൽ ചീത്ത സ്വപ്നങ്ങൾ വരികയില്ല, സുഖസുഷുപ്തി ലഭിക്കുകയും ചെയ്യും.
പിന്നെ എല്ലാവരും ദിവസം ധ്യാനം ചെയ്താലും നല്ല സുഖനിദ്ര ലഭിക്കും. ഇപ്പോൾ ഞങ്ങളുടെ ഗൂഗിൾ മീറ്റിലൂടെ ദിവസം രാവിലെ 6 മുതൽ 6:20 വരെ നവഗ്രഹ മന്ത്രങ്ങൾ പറഞ്ഞിട്ട് ധ്യാനം ചെയ്യുന്നുണ്ട്. 9 ഗ്രഹത്തിൻ്റെയും മന്ത്രം, 9 ഗ്രഹത്തിൻ്റെ അതിദേവതമാരുടെയും മന്ത്രം. ഇപ്പോൾ സൂര്യനാണെങ്കിൽ സൂര്യമന്ത്രം, ശിവമന്ത്രം, ചന്ദ്രനാണെങ്കിൽ ചന്ദ്രമന്ത്രം, ദുർഗാമന്ത്രം, അങ്ങനെ ചൊവ്വയാണെങ്കിൽ ചൊവ്വാമന്ത്രം, സുബ്രഹ്മണ്യ അങ്ങനെ ആ ഓരോ ഗ്രഹത്തിൻ്റെ മന്ത്രവും അതിൻ്റെ അതിദേവിയുടെ മന്ത്രവും നിത്യം പറഞ്ഞ് ധ്യാനം ചെയ്യുന്നുണ്ട്. ഈ ധ്യാനത്തിൽ ഏർപ്പെട്ടാൽ, ഈ മന്ത്രജപത്തിൽ ആരെങ്കിലും ഏർപ്പെടുകയാണെങ്കിൽ ജാതകത്തിലുള്ള അവരുടെ എല്ലാ ഗ്രഹദോഷങ്ങളും മാറി അവർക്ക് നല്ലൊരു ജീവിതം ലഭിക്കുവാൻ ഇടയാകും. If anybody is interested, they can join our meditation, which is conducted from 6 to 6:20 a.m. by reciting Navagraha mantras and the mantras of the presiding deities of all Navagrahas. If anybody joins, they will definitely have a very good future. Whatever unfavorable things are there in their horoscope with regard to any planet, that planet will get fortified and will start giving favorable results. Kindly share this video to all your friends and relatives, and let them also have all the benefits by chanting this mantra and also by attending the meditation class that we are conducting daily from 6 to 6:20 a.m. We are also conducting meditation classes from 5:15 to 6, flute music. That also please attend. 5:15 മുതൽ 6 മണി വരെയുള്ള ഫ്ലൂട്ട് മ്യൂസിക് ദാനത്തിലും എല്ലാവരും പങ്കെടുക്കുക. ദാനത്തിൽ പങ്കെടുത്ത് അതിൽ നിന്നും ലഭിക്കുന്ന അതിശക്തമായ നേട്ടങ്ങൾ എല്ലാവർക്കും കൈവരട്ടെ. എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും ഗുഡ് ബൈ. താങ്ക് യു ആൾ. ഗുഡ് ബൈ ടു ആൾ.